ഇപ്പോഴത്തെ ഒരു ആചാരമാണ് ലെഫ്റ്റ് കൂടെ ഓവർടേക്ക് ചെയ്യുക എന്നുള്ളൊരു ആചാരം. ടു വീലേഴ്സ് പ്രത്യേകിച്ച് നമ്മൾ ഓടിക്കുമ്പോൾ ബൈക്ക് സ്കൂട്ടർ ഓടിക്കുമ്പോൾ അങ്ങനെ ചെയ്യാറുണ്ടാവും. വേറെ കാര്യം, കാരണം ടൗണിലൊക്കെ നമുക്ക് അപ്പം ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ക്യാമറമാൻ ഡ്രൈവിംഗ് സ്കൂളിൽ പോയിട്ട് ഡ്രൈവിംഗ് പഠിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഇന്ന് ഞാൻ സൺഡേ ആണ്, അപ്പം നമ്മളെ ചേട്ടൻ്റെ ആൾട്ടോ എടുത്തിട്ട് അതേപോലെ എല്ലാം കൊട്ടിച്ചിട്ട് എന്ന് പുള്ളിയെ ഒന്ന് പഠിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയത്. അപ്പോൾ എത്രത്തോളം പഠിച്ചിട്ടുണ്ട്, സ്കൂളിൽ എത്രത്തോളം പഠിച്ചിട്ടുണ്ടെന്നും ഒക്കെ നോക്കട്ടെ. അപ്പോൾ സ്കൂളിൽ പഠിപ്പിക്കുന്ന ക്വാളിറ്റി ഒക്കെ നമ്മൾ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്ന് വന്നറിയാം. അപ്പോൾ പുള്ളി ഒന്ന് ഓടിക്കണം, നമുക്കൊന്ന് കാണാം. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോയിൽ ഇതാണ് നമ്മളെ ക്യാമറമാൻ്റെ ഡ്രൈവിംഗ് വിശേഷങ്ങളാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ പുതിയ വീഡിയോ നമ്മളെ ക്യാമറമാൻ എടുക്കല്ലേ. എന്തൊക്കെ ആദ്യം എന്താ ചെയ്തത്? ആദ്യം നമ്മൾ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്നു. ആദ്യം സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യണം, എന്നിട്ട് സീറ്റ് ബെൽറ്റ് ഇടുകയല്ല വേണ്ടത്, മിറർ ശരിയാക്കണം. കാരണം സീറ്റ് ബെൽറ്റ് ഇട്ട് കഴിഞ്ഞാൽ മിറർ ശരിയാക്കാൻ പറ്റില്ല, കാരണം നമുക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആഞ്ഞിട്ട് നമുക്ക് ഇത് ചെയ്യണ്ടേ. അപ്പൊ അതിനോട് ഇടരുത്. എന്നിട്ട് മിറർ ശരിയാക്കിയ ശേഷം നമ്മൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ? നമ്മൾ സീറ്റ് ബെൽറ്റ് ഇടാൻ പാടുള്ളൂ. എന്നിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്യ. ഓക്കെ, ഹാൻഡ് ബ്രേക്ക് ഒക്കെ റിലീസ് ചെയ്തല്ലേ, ഗിയർ ഇട്ടതിന് ശേഷം ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തിട്ട് പോകാം. അതുകൊണ്ട് ക്യാമറമാൻ്റെ ഡ്രൈവിംഗ് സ്കൂളിലെ സ്റ്റുഡൻ്റ് ആണ്. അപ്പം നമ്മളെ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. ഓക്കെ, ക്ലച്ച് ഇങ്ങനെ സ്പീഡിൽ കാലെടുക്കരുത്, ക്ലച്ച് മെല്ലെ കാലം, ആ അത് അറിയരുത്, മെല്ലെ റിലീസ് ചെയ്യാം. അപ്പം അത് ഒത്തറിയില്ല. ക്യാമറമാൻ നമ്മളെ മറാസൊക്കെ തിരിച്ചിടുന്ന ആളാട്ടോ, വീട്ടിൽ നിന്നൊക്കെ തിരിച്ചൊക്കെ ഇടും. പക്ഷെ റോട്ടിൽ നമ്മളിപ്പോൾ ലേണിംഗ് ലൈസൻസ് എപ്പോഴാണ് കിട്ടിയത്? സ്കൂളിൽ പോയിട്ട്. അപ്പോൾ ഇപ്പോഴാണ് നമ്മൾ, ഞാൻ ആദ്യമായിട്ട് പിന്നെ റോട്ടിൽ ഓടിപ്പിക്കുന്നത്. സ്കൂളിൽ പോയിട്ട് പഠിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പം തർക്കട്ടില്ല, അത്യാവശ്യം ഓടിക്കുന്നൊക്കെ ഉണ്ട്. ഇവിടുത്തെ മായന്നൂർ പാലാണ് കേട്ടോ, മായന്നൂർ പാലം നമ്മൾ തൃശ്ശൂർ ജില്ലയിലേക്ക് കടന്നു. നമുക്ക് ആദ്യം പമ്പിൽ പോയി പെട്രോൾ അടിച്ചിട്ട് വരാം. അത്യാവശ്യം ഓടിക്കട്ടെ കേട്ടോ, അവിടെ ഹമ്പുണ്ട്. അങ്ങനെ പെട്ടെന്ന് ഹമ്പൊക്കെ ഉണ്ടെങ്കിൽ ഗിയർ മാറ്റൊന്നും വേണ്ടേ, വന്ന ഗിയർ വണ്ടി സ്റ്റാർട്ടാക്കി, വണ്ടി ഓഫായി പോയി. അപ്പൊ ഗിയർ, വണ്ടി സ്ലോ ആവുമ്പോ ഗിയർ മാറ്റണമെന്നൊന്നും പഠിപ്പിച്ചിട്ടില്ല സ്കൂളില്. ക്ലച്ച് ഒക്കെ മെല്ലെ എടുക്കണം. ഇത് അവിടെ ആകുമ്പോണ്ട് റോഡില് നോക്കുമ്പോ എന്തൊക്കെ നോക്കണം? റോഡില് കുഴിയുണ്ടോ, ഹമ്പുണ്ടോ, ആൾക്കാർ ലെഫ്റ്റ് സൈഡ് ചാടാൻ നിൽക്കുന്നുണ്ടോ, കുട്ടികൾ ക്രോസ് ചെയ്യുന്നുണ്ടോ, ബോൾ ചാടുണ്ടോ, വാടുണ്ടോ, പശുണ്ടോ, എല്ലാം ശ്രദ്ധിക്കണം. വെറുതെ ഇങ്ങനെ അതാണ് റോഡിലെ തണുപ്പ് ഹമ്പ് തീർന്നത് കണ്ടില്ല. അതുപോലെ നമ്മൾ കയറ്റം വരുമ്പോഴും വണ്ടി സ്ലോ ആകുമ്പോൾ ഒക്കെ ഗിയർ ഡൗൺ ചെയ്ത് കൊടുക്കണം. അതിനനുസരിച്ച് ഓട്ടോമാറ്റിക് കാറല്ല ഇത്, മാനുവൽ ഗിയറാണ്. പോട്ടെ, ഇപ്പം കയറ്റാണല്ലോ, അപ്പം നമ്മൾ ഗിയറും ഇപ്പോൾ മാറ്റാൻ പറ്റും. ആ തേർഡ് ഗിയറിൽ തന്നെ പോട്ടെ, കയറ്റം കയറി കൊണ്ടിരിക്കുന്നു. നമ്മളെ ആശാൻ തേർഡ് ഗിയറിൽ പോയിക്കൊണ്ടിരിക്കുന്നു. ഈ പമ്പില് പെട്രോൾ അടിക്കണം. മിറർ നോക്ക്, ഈ മിററൊക്കെ നമ്മളിതിനെ ചെറിയ ഈ ലെഫ്റ്റ് കൂടെ ഒക്കെ ആൾക്കാർ എന്ത് ചെയ്യുന്ന അറിയാം, അപ്പൊ ബൈക്കാരൊക്കെ ലെഫ്റ്റ് കൂടെ കയറി വരും. ആ സാർ അതിലാണ്, അപ്പൊ അധികം പെട്ടെ, അതി എടുക്കുക. അവിടെ വണ്ടി നിർത്തിയിട്ടുണ്ടോ? മെയിൻ റോഡ് കയറുമ്പോൾ വണ്ടി നിർത്തിയിട്ട് ലെഫ്റ്റും റൈറ്റും നോക്കിയതിന് ശേഷം എടുക്കാൻ പറഞ്ഞു. വന്ന വഴി അങ്ങനെ ഏണ്ട് എടുക്കരുത്, രണ്ട് സൈഡും വ്യക്തമായിട്ട് നോക്കണം. അതായത് അവിടുന്ന് വണ്ടി സ്പീഡിൽ വരികയാണെങ്കിൽ അതിൻ്റെ സ്പീഡ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണം, ഏകദേശം നമുക്ക് എടുത്തു പോകാനുള്ള ടൈം കിട്ടുമെന്ന് നോക്കണം. നമ്മൾ ഇങ്ങനത്തെ വഴി കൂടെ കൊണ്ടുപോകണം പോയത് എന്തിനാ വെച്ചാൽ,
ക്ലച്ച് കൺട്രോളും ഗിയറും മാറ്റാനൊക്കെ ഒരുപാട് അവസരങ്ങളുണ്ടാവും. നമ്മൾ ഫുള്ള് നല്ല റോഡ് കൂടെ ഓടിച്ചു കഴിഞ്ഞാൽ ഗിയർ മാറ്റാനുള്ള അവസരങ്ങൾ കുറയും. അപ്പോൾ ഇവിടെ ആകുമ്പോൾ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഒക്കെ മാറ്റി അങ്ങനെ നമ്മൾ ഈ റോഡ് കൂടെ വന്നത് കേട്ടോ. ക്ലച്ച് ചവിട്ടിയിട്ട് ആക്സിലറേറ്റർ കൊടുക്കരുത്, അപ്പോൾ വണ്ടി ന്യൂട്രലിൻ്റെ എഫക്റ്റാണ്. ആ മിറർ എപ്പോഴും നമ്മൾ റൈറ്റിലേക്ക് എപ്പോഴും ഓടിക്കുമ്പോൾ ആ സൈഡ് മിറർ നോക്കണം, കാരണം അതിന് ബൈക്കുകൾ പാഞ്ഞു വരും. അതേപോലെ ലെഫ്റ്റിലേക്ക് ഓടിക്കുമ്പോൾ ഈ സൈഡ് മിറർ എടുക്കണേ പെട്ടെന്ന്, അതാണ് ഇട്ടൊന്നും വരുന്നത്. ക്ലച്ച് മെല്ലെ എടുത്തതിന് ശേഷം അത് ആക്സിലറേറ്റർ കൊടുക്കാൻ പറഞ്ഞു. ആക്സിലറേറ്റർ ഇങ്ങനെ കൊടുത്തിട്ട് ക്ലച്ച് ഇങ്ങനെ ഒറ്റ എടുക്കലെടുത്താൽ വണ്ടി ചാടും, കുതിര ചാടുന്ന പോലെ ചാടും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, വളരെ സ്ലോ ആയിട്ട് നമ്മൾ ആക്സിലറേറ്ററിന്റെ ക്ലച്ച് മെല്ലെ കാലം ശരിയാണ്. അതാ സൈഡ് വേണ്ട വണ്ടി ഇപ്പോഴും മിററിന്ന് എപ്പോഴും ചെക്ക് ചെയ്യണം, കാരണം രണ്ട് സൈഡിൽ കൂടി ബൈക്കുകൾ പാഞ്ഞു വരും. നമ്മൾ എപ്പോൾ നമ്മൾ നമ്മുടെ സൈഡിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടോ നമ്മൾ മാറി മാറ്റുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ആദ്യം നമ്മൾ മിററ് നോക്കണം. കാരണം ഇപ്പം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു ആചാരമാണ് ലെഫ്റ്റ് കൂടെ ഓവർടേക്ക് ചെയ്യുക എന്നുള്ളൊരു ആചാരം, ടു വീലേഴ്സ് പ്രത്യേകിച്ചും. അപ്പോൾ നമ്മൾ അവരെയും കുറ്റം പറ്റതല്ല, അപ്പോൾ നമ്മൾ ഓടിക്കുമ്പോൾ ബൈക്ക് സ്കൂട്ടർ ഓടിക്കുമ്പോൾ അങ്ങനെ ചെയ്യാറുണ്ട്. വേറെ കാര്യം, കാരണം ടൗണിലൊക്കെ നമുക്ക് ചിലപ്പോൾ ഓവർടേക്ക് ചെയ്ത് പോകണമെങ്കിൽ ലെഫ്റ്റ് കൂടെ എടുത്താലേ അങ്ങ് കടന്നു പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കാറ് ഓടിക്കുന്ന ആൾക്കാർ എന്ത് ചെയ്യണം, നമ്മൾ രണ്ട് സൈഡ് മിറർ എപ്പോഴും ചെക്ക് ചെയ്യണം. നമ്മൾ ലെഫ്റ്റിലോട്ടോ റൈറ്റിലോട്ടോ ഓടിക്കുമ്പോൾ നമ്മൾ മിറർ ചെക്ക് ചെയ്ത് വേണം ഓടിക്കാൻ. അതുപോലെ ബ്രേക്ക് ചവിട്ടുമ്പോൾ നമ്മൾ ഈ ബാക്ക് സൈഡ് ഈ മിറർ നമ്മൾ നോക്കണം, ബാക്കിലോട്ട് നോക്കൽ നോക്കിയിട്ടാണ്. ഇത് നിറച്ചും കട്ടറുള്ള റോഡുകളാണ്. അപ്പോൾ നമ്മുടെ ക്യാമറമാൻ ഇപ്പോൾ അതി സാഹസികമായി പഠിച്ചാച്ചി ഗിയർ ഷിഫ്റ്റിംഗ് പഠിച്ചാച്ചി. ക്യാമറമാൻ അതിവേഗം ബഹുദൂരാണ് കേട്ടോ. ഈ റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റപ്പാലത്ത് നിന്ന് നമ്മൾ മാനൂർ പാലം കഴിഞ്ഞ് വന്ന് റൈറ്റിലോട്ട് പോകുമ്പോൾ തൊഴുപ്പാടം പുട റോഡാണ്. ഇത് നേരെ പോയി നമ്മൾ ചെറുതുരുത്തി പോയി എത്തും, ഈ വഴി ചെറുതുരുത്തി പോയി കയറാം ഈ റോഡിൽ. അപ്പോൾ ഈ വഴി തിരഞ്ഞെടുത്തത് എന്താ വെച്ചാൽ ഈ വഴി വലിയ വണ്ടികളൊന്നും വരില്ല, പിന്നെ ഇതുപോലെ നിറയെ കട്ടറും ഒക്കെ ഉണ്ട്. അപ്പം കട്ടർ ഈ ഡ്രൈവിംഗ് പഠിക്കാൻ ഏറ്റവും നല്ലത് ഇങ്ങനത്തെ കട്ടറുള്ള റോഡുകളാണ്. അത്യാവശ്യം ഗിയർ ഷിഫ്റ്റിംഗ് മാനുവൽ വണ്ടി പഠിപ്പിക്കാനായിട്ട് ഇങ്ങനത്തെ റോഡ് തിരഞ്ഞെടുത്താൽ പെട്ടെന്ന് തന്നെ അവർക്ക് ആ ക്ലച്ചിൻ്റെ കൺട്രോളും അതുപോലെ ഗിയർ ഷിഫ്റ്റിങ്ങിൻ്റെ കൺട്രോളൊക്കെ അവർക്ക് പെട്ടെന്ന് പഠിക്കും. ഇപ്പോൾ ബാക്കിൽ ഒരാൾ ഇരിക്കുന്നുണ്ട്, ഇതെല്ലാം കണ്ടുകൊണ്ട് ഇനി ഓട്ടോമാറ്റിക് കാറ് വാങ്ങിയിട്ട് വേണം നമ്മളെ വൈഫിനെ ഒന്ന് പഠിപ്പിക്കാനായിട്ട്. ലോറി വരുന്നുണ്ട്, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ക്ലച്ച് ചവിട്ടി അലമ്പി ആദ്യം ബ്രേക്ക് ചെയ്യുക, പിന്നെ ക്ലച്ച് ബ്രേക്ക് ചെയ്യുക, ക്ലച്ച് കൊടുക്ക്, അത് കാറാകുമ്പോൾ ക്ലച്ച് കൊടുക്കാം സ്ലോ ആക്കി നിർത്ത് അവന് പോയിക്കോട്ടെ. ഇനി ഫസ്റ്റ് ഇട് അങ്ങനെ ചെയ്താൽ മതി. പഠിക്കുമ്പോൾ നമ്മൾ എന്താ, നമ്മളെ ഒറ്റടിക്കാൻ എടുക്കാൻ ശ്രമിക്കരുത്, നമ്മൾ ഒതുക്കി അവിടെ നിർത്തുക. അപ്പോൾ അവരങ്ങ് പോകും, അതുകൊണ്ട് ചെറിയ വഴിയിലൊക്കെ ഏറ്റവും ബെസ്റ്റ് അത് നല്ലത്. അപ്പോൾ അവരങ്ങ് പോയതിന് ശേഷം വീണ്ടും നമ്മൾ ബസ്സിലിട്ട് മെല്ലെ മൂവ് ചെയ്യുക, ഗിയർ മാറ്റുക. അല്ല, വളരെ പ്രകൃതി രമണീയമായ വഴികളാണ് ഈ വഴി. നമ്മൾ ഇത് ചെറിയ റോഡാണെങ്കിലും നമ്മുടെ സൈഡ് എപ്പോഴും കീപ്പ് ചെയ്തിട്ടാണ് നമ്മൾ ടേണിങ്ങിൽ ഓടിക്കാനായിട്ട്. നമ്മുടെ സൈഡ് ഏതാണ്, ഈ മാക്സിമം ഈ സൈഡ് കൂടെ ഓടിക്കണം. ടേണിങ്ങൊക്കെ എന്ന് വെച്ചാൽ അഥവാ പെട്ടെന്ന് വന്നാൽ ഒരു വണ്ടി അവിടെ നിന്ന് സ്പീഡിൽ വന്നാൽ പോലും അത് അപ്പുറത്ത് കൂടെ പാസ്സായി പോയിക്കോളും. നമ്മൾ ഓടിക്കുമ്പോൾ ബൈക്ക് സ്കൂട്ടർ ഓടിക്കുമ്പോൾ അങ്ങനെ ചെയ്യാറുണ്ട്, വേറെ കാര്യം. കാരണം ടൗണിലൊക്കെ നമുക്ക് ഈ റോഡ് വളരെ ഡ്രൈവിംഗ് ഒക്കെ പഠിപ്പിക്കാൻ പറ്റിയ ഒരു റോഡാണ്. പ്രത്യേകിച്ച് സൺഡേ ആകുമ്പോൾ തീരെ വാഹന തിരക്കും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. തീരെ എപ്പോഴും എഡ്ജിൽ കൊടുക്കരുത്, അപ്പോൾ ടയറ് നാശമാവും. ഒന്നുകിൽ നമ്മളെ സ്ഥലം കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് കൂടുതലായിട്ട് എടുക്കുക. ഈ കറക്റ്റ് ഈ ഇങ്ങനെ കട്ടറിൻ്റെ എഡ്ജിൽ കൂടെ ടയർ എടുത്ത് കഴിഞ്ഞാൽ ടയർ പൊട്ടും. ക്യാമറമാൻ ആ ക്ഷീണിച്ചേ ആകെ വിയർത്ത് പോയി. അത് ഈ ചൂടല്ലേ, ചൂട് ഇങ്ങനെ കോൺഫിഡൻസ് ആയോ? ആയി റോഡ് കൂടെ തന്നെ ഓടി. നമ്മൾ ഡ്രൈവിംഗ് സ്കൂളിലെ പഠനമൊന്നും കൊണ്ടുവരുന്ന ഒരു പെർഫെക്റ്റ് ഡ്രൈവർ ആവില്ല, അതുകൊണ്ട് തന്നെ ഓടിക്കണം.
പാലക്കാട് ജില്ലയിനെയും തൃശ്ശൂർ ജില്ലയിനെയും ബന്ധിപ്പിക്കുന്ന ഒറ്റപ്പാലത്തെ ഞങ്ങളുടെ എല്ലാമെല്ലാമായ ഞങ്ങളുടെ പായന്നൂർ പാലം. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ ഡ്രൈവിംഗ് പഠനമൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ ചേട്ടൻ്റെ വീട്ടിൽ വണ്ടി കൊണ്ടേ നിർത്തി നമ്മൾ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും താൽക്കാലികമായി വിടാം.